തിരുവനന്തപുരത്ത് മൂന്ന് കൗൺസിലർമാർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ കോർപ്പറേഷനിൽ കോവിഡ് സ്ഥിരീകരിക്കുന്ന കൗൺസിലർമാരുടെ എണ്ണം ഏഴായി. കൗൺസിലർമാരായതിനാൽ ഇവരുടെ സമ്പർക്ക പട്ടിക വിപുലമായേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഏഴ് ഡോക്ടർമാരടക്കം 20 ആരോഗ്യ പ്രവർത്തകർക്കും കോവിഡ് സ്ഥിരീകരിച്ചതോടെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ഇന്ന് 2 പോലീസുകാർക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് ആസ്ഥാനത്തെ ഡ്രൈവർക്കും വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ 2 പോലീസുകാർക്ക് കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. കണ്ടക്ടർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നെയ്യാറ്റിൻകര KSRTC ഡിപ്പോ കഴിഞ്ഞ ദിവസം അടച്ചു. കണ്ടക്ടറുമായി ഇടപഴകിയ മുഴുവൻ പേരെയും കണ്ടെത്തി ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോവിഡ് കേസുകൾ അനിയന്ത്രിതമായി വർദ്ധിച്ചു വരികയാണ്. പ്രദേശത്ത് പുതിയ ക്ലസ്റ്ററുകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ ഭരണകൂടം പറയുന്നു. തീരദേശ മേഖലയിൽ കോവിഡിനൊപ്പം കടലാക്രമണ ഭീഷണിയും തുടരുകയാണ്. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള.